വായുലിംഗത്തിന് മുന്നിലെത്തുകയാണ്. അപ്പോൾ പ്രഭാതത്തിൽ 2:30 ആരംഭിച്ച പരിക്രമ ദുർവാസാവിന്റെ ക്ഷേത്രഭൂമിക്ക് മുന്നിലൂടെ നിര്യതിലിംഗത്തെ തൊഴുത് മുന്നിലേക്ക് നടന്ന് സൂര്യലിംഗത്തിനത്തിന് മുന്നിലെത്തി അവിടെ നിന്ന് വരുണലിംഗത്തെയും ദർശിച്ച് മുന്നോട്ട് നടന്ന് ഇപ്പോൾ വായുലിംഗത്തിന് മുന്നിലെത്തുന്നു. വായുലിംഗം, വായു എന്നാൽ പ്രാണോർജ്ജമാണ് എവർക്കും അറിയാം. നമ്മൾ ശ്വസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ഈ അനുനിമിഷങ്ങളിലെ ഊർജ്ജത്തെ അറിയുന്നതെല്ലാം പ്രാണൻ നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ആ പ്രാണോർജ്ജത്തിൻ്റെ ഉണർവിനെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വായുലിംഗത്തിന് തിരുമുന്നിൽ നിൽക്കുക. വായുലിംഗം എന്നാൽ അഷ്ടദിക്പാലകരിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ അധിപനായി നിൽക്കുന്ന വായുദേവനാൽ ഉപാസിക്കപ്പെട്ട മഹാദേവ ശിവലിംഗം നിലകൊള്ളുന്ന പ്രദേശം എന്നാണ് അർത്ഥം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ ഇടത്തും നമ്മൾ വരുണലിംഗം എന്നാൽ വരുണനാൽ ഉപാസിക്കപ്പെട്ട മഹാദേവ ശിവലിംഗം, അതുപോലെ സൂര്യലിംഗം എന്നാൽ സൂര്യനാൽ ഉപാസിക്കപ്പെട്ട സൂര്യശിവലിംഗം, അതുപോലെ ഇവിടെ ഇപ്പോൾ വായുവിനാൽ ഉപാസിക്കപ്പെട്ട ശിവലിംഗം. ഇവിടുത്തെ അതുപോലെ തന്നെ പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ മാറുന്നതിനൊക്കെ ഈ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ് വിശ്വാസം. നമുക്കൊന്ന് വലം വെച്ച് വരാം. നന്ദി മണ്ഡപത്തിനുള്ളിലാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നന്ദി മണ്ഡപത്തിനുള്ളിലായിരുന്നില്ല, ഇവിടെ നന്ദി മണ്ഡപത്തിനുള്ളിൽ മുന്നിൽ കോവളത്തിൽ അർപ്പിച്ചിരിക്കുന്നത് കാണാം. വായുലിംഗ സാന്നിധ്യ സങ്കല്പങ്ങളെ നമുക്ക് ഇങ്ങനെ കാണാം. പതിയെ ഉദയത്തിലേക്ക്, പ്രകാശത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചു തുടങ്ങി. പ്രകാശം വന്ന് വീണു തുടങ്ങി. ഇതുവരെയും ഇരുട്ടിലൂടെയായിരുന്നു, നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോൾ പതിയെ ഉദയത്തിൻ്റെ ഭാവങ്ങളിലൂടെ നമുക്ക് അരുണഗിരിയെ കാണാനാകുന്നുണ്ട്. അരുണഗിരിയുടെ ഉണർവുകളെ അറിയാനാകുന്നുണ്ട്. അപ്പോൾ ഈ പ്രഭാതത്തിൽ ഈ അരുണഗിരിയെ കണ്ടുകൊണ്ട്, അരുണഗിരിയെ വലം വെച്ചുകൊണ്ട് നമ്മൾ ഗിരിവലത്തിൻ്റെ കർമ്മപഥത്തിലാണ് ഉള്ളത്. വായുലിംഗത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ ദിവസം ഗിരിവലം ചെയ്യുന്ന എല്ലാവരും, ഒരുപാട് പേര്, അതായത് 20 ലക്ഷം പേരോളം ഇത്തവണ ഗിരിവലം, ചിത്രാപൂർണമയ്ക്ക് ഗിരിവലം ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയാണ് കണക്കുകൾ. ഏതെല്ലാം അതിൽ ആ 20 ലക്ഷം പേരിൽ 50 പേർ മോക്ഷാർത്ഥികളാണ്, മോക്ഷയുടെ സാധകരാണ്. സാധകരെല്ലാം തന്നെ മൗനവ്രതത്തിലാണ്. ഇത് നേരത്തെ പറഞ്ഞാണെങ്കിലും ഒരിക്കൽ കൂടി പറയാണ്, മൗനവ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കരികിലേക്ക് തത്സമയം എത്തുമ്പോൾ മാത്രം സംസാരിക്കുവാനുള്ള അനുമതി ആ മഹാപ്രഭുവിൽ നിന്ന് വാങ്ങിക്കൊണ്ടാണ് ഈ യാത്ര. അതുകൊണ്ട് ഈ ഒരു തത്സമയത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് സംസാരമുള്ളത്. ഗിരിവലം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. വായുലിംഗത്തിന് തിരുമുന്നിലെത്തുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഒപ്പം ഉണ്ടാവുക. നിങ്ങളും മനസ്സുകൊണ്ട് പരിക്രമ ചെയ്യുക.